തകഴി പഞ്ചായത്തിൽ നമ്മൾ പക്ഷിപ്പനിയുടെ കുറച്ച് ലക്ഷണങ്ങൾ കണ്ടിരുന്നു. അത് ഭോപ്പാലിൽ ഉള്ള ലാബിൽ വിട്ട് അതിൻ്റെ ടെസ്റ്റ് വന്നു, അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരു കൺഫർമേഷൻ വന്നിട്ടുള്ളത് H5N8 എന്ന വൈറസിൻ്റെയാണ് കൺഫർമേഷൻ വന്നിട്ടുള്ളത്. ഇത് മുമ്പ് വന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ട്രെയിനാണ്. അതായത് പക്ഷികളിൽ നിന്നും മനുഷ്യരിലോട്ട് ഇത് പടരാത്ത ഒരു സ്ട്രെയിനാണ്. സോ അതുകൊണ്ട് ജനങ്ങൾക്ക് അധികം പേടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. ഇന്നിവിടെ ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ മീറ്റിങ്ങിലെടുത്ത തീരുമാനം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇരിക്കുന്ന കർഷകരുടെ ഉള്ള താറാക്കൾ അല്ലെങ്കിൽ പക്ഷികളെ അവർ എവിടെയാണോ ഇപ്പോൾ അതിനെ വെച്ചിരിക്കുന്നത് അവിടെ തന്നെ കണ്ടെയ്ൻ ചെയ്യുക. അതായത് അതിനെ പുറത്തോട്ട് കൊണ്ടുപോകാതിരിക്കുക, അവിടെ തന്നെ വെക്കുക. അതിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യുകയാണ്. സോ ദാറ്റ് നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പോയിട്ട് അതിൻ്റെ അകത്ത് ഏതൊക്കെ പക്ഷികൾക്ക് ഈ സിംറ്റംസ് കാണുന്നുണ്ട് അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ കാണുന്നത് അടുത്ത 10 ദിവസങ്ങളിൽ ഒബ്സർവ് ചെയ്ത് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ പക്ഷികളെ മാത്രമായിട്ട് ഐസൊലേറ്റ് ചെയ്ത് അതിനെ ഡിസ്ട്രോയ് ചെയ്യാനാണ് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ജില്ലയിൽ നമ്മുടെ ജില്ലയുടെ നോഡൽ ഓഫീസറായിട്ട് ആനിമൽ ഹസ്ബൻഡറിൻ്റെ ഓഫീസറായിരിക്കും. അതിൻ്റെ കീഴിൽ തന്നെ നമ്മൾ ഒരു 20 ടീംസിൻ്റെ ഒരു റാപ്പിഡ് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. ആ ഫോഴ്സിൽ 2 വെറ്റിനറി സർജൻ, പിന്നെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരിക്കും, റവന്യൂ ഒഫീഷ്യൽസ് ഉണ്ടായിരിക്കും, പോലീസ് ഒഫീഷ്യൽ ഉണ്ടായിരിക്കും, 2 ലേബറേഴ്സ്, പിന്നെ 2 ലൈഫ് സ്റ്റോക്ക് ഓഫീസേഴ്സും ഉണ്ടായിരിക്കും. ഈ ഒരു ടീം പോയി ചെന്നിട്ടാണ് മറ്റുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒഫീഷ്യൽസ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റേഷൻ നടത്തുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഇരിക്കുന്ന കർഷകരുടെ കയ്യിൽ എത്രത്തോളം പക്ഷികളാണുള്ളത്, അതിൽ എത്ര എണ്ണത്തിനാണ് രോഗം ബാധിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ നമുക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതുമാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഈ പക്ഷികൾ കൊണ്ടുവരുന്ന മറ്റ് മീറ്റ് കൊടുക്കുന്ന കടകളിലൊക്കെ ഒരു റാൻഡമായിട്ടുള്ളൊരു ഇൻസ്പെക്ഷൻസും നടത്തുന്നതായിരിക്കും. സോ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് രോഗലക്ഷണം എന്ന് പറയുന്നത് ചെറുതായിട്ട് ഒരു തുമ്മലോ മറ്റ് ഒരു അസ്വസ്ഥത പോലെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തുള്ള PHCയിൽ പോയി മരുന്ന് വാങ്ങിച്ച് കഴിക്കേണ്ടതുമാണ്. അത് DMOന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ. അതുപോലെ തന്നെ രാത്രി സമയത്ത് ഈ പക്ഷികളെ ചിലപ്പോൾ വണ്ടികളിലോ മറ്റുമൊക്കെ കടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ചാൻസ് ഉള്ളതുകൊണ്ട് പോലീസ് രാത്രി പട്രോളിങ്ങും മറ്റും ചെയ്യുന്നതായിരിക്കും. അവരുടെ ടീം സജ്ജമായിട്ടുമുണ്ട്.